സെക്കൻഡ് എപ്പിസോഡ്. കുട്ട റോഡ്, മടിക്കേരി കുട്ട റോഡ് ഭയങ്കര രസമായിരുന്നു. കഴിഞ്ഞ തവണ നമുക്കൊരു പുഞ്ചപ്പാടങ്ങളെ കണ്ടില്ലേ, ഇപ്രാവശ്യം നോക്കാം നമുക്ക് എന്ത് കാണാൻ പറ്റുമെന്നുള്ളത്. കിട്ടിയാൽ ബാക്കി, നല്ല രസമുള്ള റോഡ് കിട്ടിയാൽ ബാക്കി. ഹായ് പറഞ്ഞ ഹായ് ഹായ്. അപ്പോൾ സ്റ്റാർട്ട് ചെയ്താലോ? യെസ്, ക്യാമറമാൻ്റെ കയ്യിലേക്ക് മൊബൈൽ കൊടുത്തു. അപ്പോൾ അങ്ങനെ നമ്മൾ നല്ല രസമായിട്ട് കാര്യമായിട്ട് ഇത്രയും കാട്ടൻ പ്രദേശമാണെങ്കിലും നല്ല റോഡുകളാണ് കേട്ടോ. നല്ല രസമുള്ള റോഡുകളാണ്, നല്ല വലിയ വലിയ മരങ്ങൾ, കാട്, കൊടും കാട്. അങ്ങനെ പിന്നെയും നമ്മൾ വളഞ്ഞു നേരെ ഇടയിൽ ഒരു ജ്യൂസൊക്കെ ആയിട്ടിരിപ്പുണ്ട്, നമ്മുടെ കരിമ്പൻ ജ്യൂസ്. പിന്നതേ വളഞ്ഞ് മുകളിൽ കയറുമ്പോൾ ലെഫ്റ്റ് സൈഡിലേക്ക് നോക്കി, ലെഫ്റ്റ് സൈഡിലേക്ക് ക്യാമറമാൻ ഒന്ന് തിരിച്ച് കാണിച്ചു കൊടുത്തേ. വേണ്ട, കുരുമുളകാണ് കേട്ടോ അവിടെ മരത്തിൽ മുഴുവൻ കയറ്റി വെച്ചേക്കണേ. In 150 meters, turn right. ഗൂഗിളായിട്ട് പിന്നെയും ഡയലോഗ് പറഞ്ഞു. Continue on Madikeri, Bhagamandla Road for 1.5 kilometers. അതന്നെ, ഭാഗമംഗള റോഡ്. ഇതെവിടെ കാപ്പിത്തോട്ടം, ഇതെവിടെ കാപ്പിത്തോട്ടം, എന്താ ഇതെവിടെ കാപ്പിത്തോട്ടം. നല്ല കാപ്പിത്തോട്ടങ്ങൾ, റൈറ്റ് സൈഡും കാപ്പിത്തോട്ടമാണ് കേട്ടോ. നല്ല രസമുള്ള കാപ്പിത്തോട്ടങ്ങളാണ്. അങ്ങനെ ഒരു വണ്ടി ഇങ്ങനെ വളഞ്ഞു വരുന്നുണ്ട്, നമ്മൾ സൈഡിൽ കൂടെ അങ്ങ് പോവും. ഇവർക്കൊരു കുഴപ്പമുണ്ട്, ഇവിടെ നാവിഗേഷൻ റോഡൊന്നും ഇംഗ്ലീഷ് ഉണ്ടാവില്ല, ഒക്കെ കന്നഡയിലാണ്. നമുക്കാണെങ്കിൽ അത് കണ്ടാൽ മനസ്സിലാവത്തുമില്ല. എന്നാ ചെയ്യും? അപ്പോൾ ആ കാട്ടുവഴി ഏകദേശം ഇങ്ങനെ തീരുമാനമായി. അടുത്ത ചെറിയ സിറ്റിയിലേക്ക് വന്നിട്ടുണ്ട്. ചെറിയ ടൗൺഷിപ്പാണ് ഇത് കേട്ടോ, ചെറിയൊരു ടൗൺഷിപ്പാണ്. പുള്ളിക്കാരത്തി എന്തോ പറഞ്ഞല്ലോ, 100 മീറ്റർ കഴിഞ്ഞ് കഴിയുമ്പോൾ അങ്ങോട്ടോ തിരിയാനല്ലേ പറഞ്ഞത്. കോട്ടയ്ക്ക് കാവേരിക്കാതെ റൈറ്റ് തന്നെ ആയിരിക്കും തോന്നുന്നു. ഒന്ന് വിളിച്ച് ചോദിച്ചു നോക്കാം ആരുടെ നീ, അല്ലെങ്കിൽ ചിലപ്പോ നമ്മൾ വേറെ എങ്ങടെയും പോകും. 2 പ്രാവശ്യം വഴി തെറ്റി. കുട്ട കൈസേ ചാർ, കുട്ട സീത. ഓക്കെ, അപ്പോൾ കുട്ടയ്ക്ക് നേരെ തന്നെയാണെന്ന് പറയണേ. ഇതോ പോലീസ് വണ്ടി കാണുന്നുണ്ടല്ലോ, കർണാടക പോലീസിന്റെ വണ്ടി ഉണ്ടാവും. അങ്ങനെ നമ്മൾ ആ മല ഇങ്ങനെ പയ്യെ അടുത്ത സൈഡിൽ കൂടെ താഴേക്ക് ഇറങ്ങുന്നു. ചെറിയ വീടും ഒക്കെ കണ്ടു, ആ ചെറിയ ഗ്രാമമൊക്കെ കഴിഞ്ഞു. താണ്ടേ വളവും തിരിവും തന്നെയാണ്, പഴയ വീടാണ് കേട്ടോ. ഇനി അടുത്ത നാവിഗേഷൻ സ്ഥലത്ത് നിന്നിട്ട് നമുക്ക് അടുത്ത കാണാൻ രസമുള്ള സ്ഥലം കാണുമ്പോൾ നിർത്താം. ഓക്കെ, ബൈ.